ഹലോ, ഞാനിന്ന് എടുക്കാൻ പോകുന്നത് BA സോഷ്യോളജി 6th സെമിസ്റ്ററിലെ സോഷ്യൽ സൈക്കോളജി എന്ന് പറഞ്ഞ ചാപ്റ്ററിൻ്റെ ഫസ്റ്റ് പാർട്ട് ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് പാർട്ടാണ് ഇന്ന് എടുക്കാൻ പോകുന്നത്. റിലേഷൻഷിപ്പ് ഓഫ് സോഷ്യൽ സൈക്കോളജി ആൻഡ് ജനറൽ സൈക്കോളജി. മനുഷ്യൻ്റെ പെരുമാറ്റത്തെക്കുറിച്ചാണ് സാമൂഹിക മനഃശാസ്ത്രം പഠനം നടത്തുന്നത്. പെരുമാറ്റത്തെക്കുറിച്ച് പഠിക്കുന്നതിനായിട്ട് ഡാറ്റകൾ ശേഖരിക്കുന്നതിന് അത് ശാസ്ത്രീയ രീതികൾ ഉപയോഗപ്പെടുത്തുന്നു. എന്നാൽ സാമാന്യവൽകൃത മനഃശാസ്ത്രം, അതായത് ജനറൽ സൈക്കോളജി, മനുഷ്യൻ്റെ ചിന്ത, ഓർമ്മിക്കാനുള്ള കഴിവ്, സ്വപ്നങ്ങൾ, വികാരങ്ങൾ, ഭാവങ്ങൾ, മനോഭാവങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചാണ് പഠനം നടത്തുന്നത്. ഇതും വിവരശേഖരണത്തിനായി ശാസ്ത്രീയ രീതികൾ പൊതുവെ ഉപയോഗപ്പെടുത്തുന്നു. സാമൂഹിക മനഃശാസ്ത്രം, സോഷ്യോളജി, കൾച്ചറൽ ആന്ത്രോപോളജി തുടങ്ങിയ ശാസ്ത്രങ്ങൾക്ക് പ്രാധാന്യം നൽകുമ്പോൾ ജനറൽ സൈക്കോളജി സാമൂഹ്യശാസ്ത്ര വിഷയങ്ങളെക്കാൾ ബയോളജി പോലുള്ള ജീവശാസ്ത്ര വിഷയങ്ങൾക്ക് പ്രാധാന്യം നൽകുന്നു. സോഷ്യൽ സൈക്കോളജി ആൻഡ് സോഷ്യോളജി. സമൂഹത്തെയും സാമൂഹിക സംഘടനകളെയും പഠിക്കലാണ് സോഷ്യോളജിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത്. എന്നാൽ വ്യക്തിയുടെ പെരുമാറ്റവും അതിലുണ്ടാകുന്ന മാറ്റങ്ങളും പഠിക്കുകയാണ് സോഷ്യൽ സൈക്കോളജി ചെയ്യുന്നത്. മനുഷ്യൻ തൻ്റെ പെരുമാറ്റത്തെ പോലും നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ സംഘടന എങ്ങനെ രൂപീകരിക്കും, എങ്ങനെ നിയന്ത്രിക്കും, എങ്ങനെ പുനർനിർമ്മിക്കും എന്നിവയെല്ലാം സോഷ്യോളജി പഠിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം സംഘടനകളെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ പെരുമാറ്റ രീതികളെ വീക്ഷിക്കുകയാണ് സോഷ്യൽ സൈക്കോളജി ചെയ്യുന്നത്. എന്താണ് സോഷ്യൽ ആറ്റിറ്റ്യൂഡ്? ഒരു പ്രത്യേക വസ്തുവിനെയോ വ്യക്തിയെയോ സംഭവത്തെയോ കുറിച്ചുള്ള ഒരു കൂട്ടം വിശ്വാസങ്ങൾ, പെരുമാറ്റങ്ങൾ അല്ലെങ്കിൽ വികാരങ്ങൾ എന്നിവയാണ് മനോഭാവം എന്ന് വിശേഷിപ്പിക്കുന്നത്. മനോഭാവങ്ങൾ അനുഭവങ്ങളുടെ ഫലമായിട്ടാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. അവയ്ക്ക് വ്യക്തിയുടെ പെരുമാറ്റത്തിൽ ശക്തമായ സ്വാധീനം ചെലുത്താൻ കഴിയും. വൈകാരിക ഘടകങ്ങൾക്കും മനോഭാവവുമായി ബന്ധപ്പെട്ട് നിലനിൽക്കാൻ കഴിയും. ഒരു വ്യക്തിയുടെ പെരുമാറ്റത്തെയോ പ്രവർത്തനത്തെയോ പ്രതിനിധീകരിക്കാൻ അതിന് കഴിയും. അടുത്താണ് ഗോർഡൻ ആൾപോർട്ടിൻ്റെ ഡെഫിനിഷൻ ഓഫ് സോഷ്യൽ ആറ്റിറ്റ്യൂഡ്. ഒരു മനോഭാവം എന്ന് പറയുന്നത് മാനസികവും നാഡീവ്യൂഹവുമായ സന്നദ്ധതയാണ്. അത് അനുഭവത്തിലൂടെ ക്രമീകരിച്ച് അതുമായി ബന്ധപ്പെട്ട എല്ലാ വസ്തുതകളോടും സാഹചര്യങ്ങളോടും വ്യക്തിയുടെ പ്രതികരണത്തിൽ ഒരു നിർദ്ദേശമോ ചലനങ്ങളോ ആയിട്ടുള്ള സ്വാധീനം ചെലുത്തുന്നു. അതാണ് ഗോർഡൻ ആൾപോർട്ടിൻ്റെ ഡെഫിനിഷൻ ഓഫ് സോഷ്യൽ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഇനി ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ആറ്റിറ്റ്യൂഡ് എന്താണെന്ന് നോക്കാം. വ്യക്തിത്വം, വിശ്വാസങ്ങൾ, മൂല്യങ്ങൾ, പെരുമാറ്റങ്ങൾ, പ്രചോദനങ്ങൾ എന്നിവയുടെ സംയോജനമാണ് മനോഭാവം. ഓരോ വ്യക്തിയിലും അവരുടെ പദവിയും ബുദ്ധിയും നോക്കാതെ മനോഭാവം വളർത്തുന്നു. ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായ മനോഭാവങ്ങൾ നിലനിൽക്കും. മനോഭാവം വ്യക്തമായതോ പ്രത്യക്ഷമായതോ ആവാം. മനോഭാവങ്ങൾക്ക് നമ്മുടെ പെരുമാറ്റത്തെ സ്വാധീനിക്കാൻ കഴിയും. മനോഭാവങ്ങൾ പോസിറ്റീവോ നെഗറ്റീവോ ആയിരിക്കാം. പ്രായം, സ്ഥാനം, വിദ്യാഭ്യാസം എന്നിവ നമ്മുടെ മനോഭാവത്തെ സ്വാധീനിക്കും. ഓരോ വ്യക്തിയിലും പുതിയ സാഹചര്യങ്ങൾ ഉണ്ടാവുമ്പോൾ എങ്ങനെ പ്രവർത്തിക്കണമെന്ന മനോഭാവം വളരുന്നു. വ്യക്തിയുടെ മനോഭാവം എപ്പോഴും മാറാം. മനോഭാവം പോസിറ്റീവോ നെഗറ്റീവോ ആവാം. ഓരോ വ്യക്തിയിലും പുതിയ സാഹചര്യങ്ങൾ അനുഭവിക്കേണ്ടി വരുമ്പോൾ മനോഭാവം മാറ്റാൻ നമ്മളെ പ്രേരിപ്പിക്കാറുണ്ട്. അടുത്തതാണ് ഫാക്ടേഴ്സ് എഫക്റ്റിംഗ് സോഷ്യൽ ആറ്റിറ്റ്യൂഡ്. സോഷ്യൽ ആറ്റിറ്റ്യൂഡിനെ ബാധിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. നിഷേധാത്മക മനോഭാവം, അനുഭവങ്ങളുടെ അപര്യാപ്തത, വ്യക്തികൾക്കിടയിലുള്ള പൊരുത്തക്കേടുകൾ, കൂട്ടുകെട്ടുകൾ, സാമൂഹിക സാഹചര്യങ്ങൾ, വിഭവങ്ങളുടെ അഭാവം. ഇത്രയും കാര്യങ്ങളാണ് ഫാക്ടേഴ്സ് എഫക്റ്റിംഗ് സോഷ്യൽ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഇനി എന്താണ് സോഷ്യൽ ലേണിംഗ് എന്ന് നോക്കാം. സമൂഹത്തിലെ ജീവിത ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ആവശ്യമായ അറിവും മനോഭാവവും കഴിവുകളും ഒരു വ്യക്തി സ്വായത്തമാക്കുന്ന പ്രക്രിയയാണ് സോഷ്യൽ ലേണിംഗ് എന്ന് പറയുന്നത്. അനുഭവങ്ങളിലൂടെയാണ് ഒരു വ്യക്തിയുടെ സ്വഭാവം മാറുന്നത്. സമൂഹത്തിലെ അനുഭവങ്ങളാൽ ഉണ്ടാകുന്ന ഈ സ്വഭാവമാറ്റം പൊതുവെ സോഷ്യൽ ലേണിംഗ് എന്നറിയപ്പെടുന്നു. ആൽബർട്ട് ബന്ദൂരയുടെ അഭിപ്രായത്തിൽ സാമൂഹിക പഠനം സോഷ്യൽ ലേണിംഗ് അർത്ഥവത്താക്കുന്നത് മൂല്യവത്തായ ലക്ഷ്യബോധമുള്ള പെരുമാറ്റമാണ്. മറ്റു മനുഷ്യരുമായുള്ള ആശയവിനിമയത്തിലൂടെയും പഠന പ്രക്രിയയിലൂടെയും സാമൂഹിക പഠനം നടത്തുന്നു. അനുകരണത്തിലൂടെയുള്ള പഠനം ഏറ്റവും പ്രധാനപ്പെട്ട പഠന രീതികളിലൊന്നാണ്. അനുകരണത്തിലൂടെയാണ് ഒരു കുട്ടി കൂടുതൽ കാര്യങ്ങൾ പഠിക്കുന്നത്. മുതിർന്നവരുടെ പെരുമാറ്റം, ശീലങ്ങൾ, രീതികൾ എന്നിവയെല്ലാം കുട്ടികൾ അനുകരിക്കുന്നുണ്ട്.
ശരിക്കും അനുകരണം ഒരു കലയാണ്. ഇവിടെ പഠിതാവ് മറ്റൊരാളുടെ പെരുമാറ്റം മനസ്സിലാക്കാതെയും ചിന്തിക്കാതെയും കൃത്യമായി പകർത്തുന്നു. മറ്റൊരാളെ അനുകരിക്കുമ്പോൾ അയാളിലെ ഗുണങ്ങളും ദോഷങ്ങളും അതേപടി അനുകരിക്കുന്നവരിലേക്ക് പകർത്തപ്പെടുന്നു. അനുകരണ കലയിൽ അനുകരിക്കുന്നയാൾ അനുകരിച്ച് അയാളുടെ ചുമതല കൃത്യമായി നിർവഹിക്കുന്നുണ്ട്. പല വ്യക്തികളിലും ഐഡൻറ്റിഫിക്കേഷൻ വഴിയുള്ള പഠനം പലപ്പോഴും സംഭവിക്കാറുണ്ട്. കാരണം പല സാമൂഹിക സാഹചര്യങ്ങളിലും ഒരു വ്യക്തിക്ക് എങ്ങനെ പ്രവർത്തിക്കണം എന്നതിനെക്കുറിച്ച് അനിശ്ചിതത്വമുണ്ടാകാം. ഒരാൾ മറ്റൊരാളുമായി സാമ്യം പുലർത്താൻ ആഗ്രഹിക്കുമ്പോൾ സ്വയം തിരിച്ചറിയുന്നതായി പറയപ്പെടുന്നു. കണ്ടീഷൻഡ് റെസ്പോൺസ്, സ്വാഭാവികമായ പ്രതികരണം, പഠനത്തിൻ്റെ പ്രധാന പ്രക്രിയകളിലൊന്നാണ്. 1900 മനഃശാസ്ത്രജ്ഞനായ പാവ്ലോവാണ് സ്വാഭാവികമായ പ്രതികരണം ആദ്യമായി പരീക്ഷിച്ചത്. വ്യക്തികളോ മൃഗങ്ങളോ പ്രകൃതിയുടേതല്ലാത്ത ഒരു വസ്തുവിനോടുള്ള ബന്ധം കാരണം ആ വസ്തുവിനോട് പെരുമാറാൻ പഠിക്കുന്നു. സോഷ്യൽ ലേണിങ്ങിലെ ഏറ്റവും പ്രധാനപ്പെട്ട രീതികളിലൊന്നാണ് ട്രയൽ ആൻഡ് എറർ. ഒരു പ്രശ്നത്തിൻ്റെ പരിഹാരം കണ്ടെത്താൻ പഠിതാവ് പരാജയപ്പെടുമ്പോഴാണ് ട്രയലും എററും സംഭവിക്കുന്നത്. തെറ്റുകൾ സംഭവിക്കുമ്പോൾ അതില്ലാതാക്കുന്നതിന് പഠിതാവ് ശ്രമിക്കുന്നു. അതില്ലാതാക്കുന്നതിന് പലപ്പോഴും ട്രയൽ പരീക്ഷണം ആവശ്യമായി വരുന്നു. ഒടുവിൽ വിജയകരമായ പ്രതികരണത്തിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. പ്രശ്നപരിഹാരത്തിൽ ഉൾക്കാഴ്ച, ഇൻസൈറ്റ് ഒരു പ്രധാന ഘടകമാണ്. ഇത് ഉയർന്ന വിഭാഗത്തിലുള്ള മൃഗങ്ങളിലും മനുഷ്യരിലും കാണപ്പെടുന്നു. പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തി കഴിഞ്ഞാലും അതിൻ്റെ ഓർമ്മകൾ മങ്ങിപ്പോവുമെങ്കിലും അത് മറക്കില്ല എന്നതാണ് ഉൾക്കാഴ്ചയുടെ പ്രത്യേകത. ഫലപ്രദമായ പഠനം ഒരു പ്രത്യേക ആശയത്തിലേക്കോ വിഷയങ്ങളിലേക്കോ ഉള്ള ശ്രദ്ധയെ സൂചിപ്പിക്കുന്നു. അതായത് പഠിതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള ബുദ്ധിശക്തിയുടെ ഉപയോഗം എന്താണോ പഠിച്ചത് അത് നിലനിർത്തുകയും എളുപ്പത്തിൽ ഓർമ്മിക്കാൻ കഴിയുകയും ചെയ്യുക എന്നത് പഠനത്തിൻ്റെ ഏറ്റവും നല്ല ഗുണമാണ്. ഇനി എന്താണ് ഗ്രൂപ്പ് ഡിസിഷൻസ് എന്ന് നോക്കാം. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നാം പലപ്പോഴും കൂട്ടമായ തീരുമാനങ്ങൾ കൈക്കൊള്ളാറുണ്ട്. പക്ഷേ പലപ്പോഴും ഇത്തരം തീരുമാനങ്ങൾ അപ്രസക്തമായിരിക്കും. സ്വന്തമായി ഒരു തീരുമാനം സ്വീകരിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങളിലാണ് കൂട്ടമായ തീരുമാനം എന്ന മാർഗം സ്വീകരിക്കേണ്ടി വരുന്നത്. കൂട്ടമായ തീരുമാനങ്ങൾ പലപ്പോഴും വ്യക്തിഗത തീരുമാനങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായിരിക്കാറുണ്ട്. എന്നാൽ ചില കൂട്ടായ തീരുമാനങ്ങൾ വ്യക്തിഗത തീരുമാനങ്ങളെക്കാൾ ഫലപ്രദമാകാറുമുണ്ട്. 1930 സോഷ്യൽ സൈക്കോളജിയുടെ ആവിർഭാവത്തിന് ശേഷമാണ് GD എന്ന ആശയം അവതരിച്ചത്. കേർട്ട് ലെവിൻ, മുസാഫർ ഷെരീഫ്, ഫ്ലോയ്ഡ് ആൽപോർട്ട് തുടങ്ങിയവർ ഈ സമീപന ശാസ്ത്രീയ തെളിവുകളുടെ ശേഖരണത്തിന് ഊന്നൽ നൽകുന്നതാണ്. ഏതൊരു കൂട്ടമായ തീരുമാനവും 3 ഘട്ടങ്ങളിലൂടെ കടന്ന് തീരുമാനം എന്ന പ്രക്രിയയിലെത്തുന്നതാണ്. അതിൻ്റെ ഒന്നാമത്തേതാണ് ഓറിയൻറ്റേഷൻ. സാഹചര്യം, നടപടിക്രമങ്ങൾ എന്നിവ നിർവചിക്കുന്നതാണ് ഓറിയൻറ്റേഷൻ എന്ന് പറയുന്നത്. ഇവാലുവേഷൻ, ആശയങ്ങളും അഭിപ്രായങ്ങളും ചർച്ച ചെയ്യലാണ് ഇവാലുവേഷൻ എന്ന് പറയുന്നത്. എന്താണ് ഡിസിഷൻ? എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നതാണ് ഡിസിഷൻ എന്ന് പറയുന്നത്. അടുത്തതാണ് പ്രീജുഡൈസ്, മുൻവിധി. പ്രീജുഡൈസ് എന്ന പദം ലാറ്റിൻ നാമമായിട്ടുള്ള പ്രീജുഡീസിയം എന്നതിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. അതായത് മുൻ തീരുമാനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഒരു വിധി. ഇംഗ്ലീഷ് ഭാഷയിൽ ഈ വാക്കിന് മുൻവിധി എന്നർത്ഥം നൽകുന്നു. വസ്തുക്കൾ പരിശോധിക്കുന്നതിന് മുൻപുള്ള ഒരു വിധിയാണ് ഇത്. തിടുക്കത്തിലുള്ള വിധി എന്ന് പറയാം. അതൊരു അകാല വിധിയാണെന്ന് മാത്രമല്ല, അതിനനുകൂലമല്ലാത്ത ഒരു മനോഭാവമുണ്ട്. ന്യൂകോം എന്ന ചിന്തകൻ പറയുന്നതനുസരിച്ച് മുൻവിധി പ്രതികൂലമായ ഒരു മനോഭാവമാണ്. മതിയായ വസ്തുക്കളില്ലാത്ത ഒരു വിധിയാണ് മുൻവിധി. അതിന് ധാരാളം സവിശേഷതകളുമുണ്ട്. പല മുൻവിധികളും പ്രധാനമായും കുട്ടിക്കാലത്തെ അനുഭവങ്ങളിൽ നിന്നുമുള്ളതാണ്. നമുക്ക് അവയെക്കുറിച്ച് ബോധമില്ല. അതുകൊണ്ട് തന്നെ അവ വ്യക്തിപരമായ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതല്ല. മുൻവിധി അടിസ്ഥാനരഹിതമായ വിധിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. യഥാർത്ഥത്തിൽ മുൻവിധി എന്നത് ഒരു കാര്യത്തെ പറ്റിയുള്ള യഥാർത്ഥ വസ്തുക്കളാണ്. മതിയായ വസ്തുക്കളില്ലാത്ത ഒരു വിധിയാണ് മുൻവിധി. അതിന് ധാരാളം സവിശേഷതകളുമുണ്ട്. പല മുൻവിധികളും പ്രധാനമായും കുട്ടിക്കാലത്തെ അനുഭവങ്ങളിൽ നിന്നുമുള്ളതാണ്. നമുക്ക് അവയെക്കുറിച്ച് ബോധമില്ല. അതുകൊണ്ട് തന്നെ അവ വ്യക്തിപരമായ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതല്ല. മുൻവിധി അടിസ്ഥാനരഹിതമായ വിധിയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. യഥാർത്ഥത്തിൽ മുൻവിധി എന്നത് ഒരു കാര്യത്തെ പറ്റിയുള്ള യഥാർത്ഥ വസ്തുത ഗ്രഹിക്കുന്നതിന് മുൻപ് തന്നെ ആ കാര്യത്തെപ്പറ്റി മുൻധാരണയോ അഭിപ്രായമോ രൂപീകരിക്കലാണ്. അടിസ്ഥാനമില്ലാത്ത വിശ്വാസങ്ങൾ, അന്ധവിശ്വാസങ്ങൾ മുൻവിധിയുടെ ഭാഗമാണെന്ന് പറയാം. ഇനി എന്താണ് കൺഫോമിറ്റി? അനുരൂപത. ഒരു ഗ്രൂപ്പുമായി പൊരുത്തപ്പെട്ടു പോകുന്ന പെരുമാറ്റ രീതിയാണ് കൺഫോമിറ്റി.
അതായത് ഒരു ഗ്രൂപ്പിൻ്റെ മൂല്യങ്ങൾക്കനുസരിച്ച് വ്യക്തി യഥാർത്ഥത്തിൽ തീരുമാനമെടുക്കുന്നു. ഈ മാറ്റം സമ്മർദ്ദങ്ങളോടുള്ള പ്രതികരണമാണ്. സമൂഹത്തിൻ്റെ രീതികളുമായി പൊരുത്തപ്പെട്ടു പോകുന്ന പെരുമാറ്റ രീതി അല്ലെങ്കിൽ സമൂഹത്തിലെ മനോഭാവങ്ങൾ, വിശ്വാസങ്ങൾ, പെരുമാറ്റങ്ങൾ എന്നിവയോട് പൊരുത്തപ്പെടുന്ന പ്രവർത്തനം എന്നെല്ലാം അനുരൂപതയെ വിശേഷിപ്പിക്കാം. ഇവിടെ ഓരോ വ്യക്തിയിലും തൻ്റെ അഭിപ്രായങ്ങളും പെരുമാറ്റ രീതികളും മറ്റൊരു ഗ്രൂപ്പുമായി യോജിച്ച് പ്രവർത്തിക്കുന്നതിന് വേണ്ടി മാറ്റിമറിക്കുന്നു. ഓരോ വ്യക്തിയും സമൂഹത്തിലുള്ള ഗ്രൂപ്പുകളിലും സ്വീകാര്യത നേടാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനുവേണ്ടി അവർ ഗ്രൂപ്പിൻ്റെ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മാനദണ്ഡങ്ങളുമായി പൊരുത്തപ്പെടാൻ ശ്രമിക്കുന്നു. വ്യക്തികൾ പലപ്പോഴും വ്യക്തിപരമായുള്ള ആഗ്രഹങ്ങൾ പിന്തുടരുന്നതിന് പകരം സമൂഹവുമായി പൊരുത്തപ്പെടാൻ ശ്രമിക്കുന്നു. കാരണം പുതിയത് കെട്ടിച്ചമയ്ക്കുന്നതിന് പകരം മറ്റുള്ളവർ ഇതിനകം ഉണ്ടാക്കിയ പാത പിന്തുടരുകയാണ് നല്ലതെന്ന് അവർ മനസ്സിലാക്കുന്നു. കൺഫോമിറ്റിയെ ഗ്രൂപ്പിൻ്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങൽ എന്ന് ലളിതമായി നിർവചിക്കാവുന്നതാണ്. ഒന്നുകിൽ മറ്റുള്ളവരെ പോലെ ആകുന്നതിനുള്ള ആഗ്രഹം, അല്ലെങ്കിൽ മറ്റുള്ളവരാൽ ഇഷ്ടപ്പെടാനുള്ള ആഗ്രഹം തുടങ്ങിയവയാണ് ഒരു വ്യക്തിയിൽ അനുരൂപതാ മനോഭാവം, കൺഫോമിറ്റി ബിഹേവിയർ ഉണ്ടാക്കുന്നത്. ആർതർ ജെന്നസ് എന്ന ചിന്തകനാണ് കൺഫോമിറ്റിയെക്കുറിച്ച് ആദ്യമായി പഠനം നടത്തിയത്. ഒരു വ്യക്തിയുടെ പെരുമാറ്റം അനുരൂപതയിലേക്ക് മാറ്റുമ്പോൾ ഒരു ഗ്രൂപ്പുമായി പൊരുത്തപ്പെടുന്നതിന് പരസ്യമായി അവരുടെ പെരുമാറ്റം മാറ്റുന്നു. അതോടൊപ്പം അവരുമായി യോജിക്കുന്നു. വ്യക്തി ഗ്രൂപ്പിൻ്റെ മൂല്യങ്ങളും വിശ്വാസങ്ങളും അതേപടി സ്വീകരിക്കുന്നു. അനുരൂപതയിലേക്ക് എത്തണമെങ്കിൽ ആഴത്തിലുള്ള മാറ്റം ആവശ്യമാണ്. ഒരാളുടെ സംസ്കാരം, ലിംഗഭേദം, പ്രായം തുടങ്ങിയവയെല്ലാം അനുരൂപതയെ ബാധിക്കുന്ന ഘടകങ്ങളാണ്. ഇനി എന്താണ് ക്രൗഡ് ബിഹേവിയർ? ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടുന്ന താൽക്കാലിക സ്വഭാവമുള്ളതും സംഘടിതമല്ലാത്തതുമായ ആൾക്കൂട്ടമാണ് ക്രൗഡ് എന്ന് പറയുന്നത്. പൊതുസ്ഥലങ്ങളിൽ ഒരു പ്രസംഗമോ രണ്ടുപേർ തമ്മിലുള്ള വാക്കേറ്റമോ നടക്കുമ്പോൾ അവിടെ ഒരുമിച്ച് കൂടുന്ന ആളുകൾ ക്രൗഡിന് ഉദാഹരണമാണ്. പ്രസംഗം അല്ലെങ്കിൽ വാക്കേറ്റം അവസാനിക്കുന്നതോടെ ഈ ക്രൗഡ് പിരിഞ്ഞു പോവുകയും ചെയ്യും. ഒരു പൊതുശ്രദ്ധാ കേന്ദ്രത്തിന് ചുറ്റും കൂടുന്ന ആളുകളെ ഒരു ജനക്കൂട്ടം അഥവാ ക്രൗഡ് എന്ന് വിശേഷിപ്പിക്കാം. അതാണ് കിംബാൾ യങ്ങിൻ്റെ ഡെഫിനേഷൻ. ഓക്കെ, ഇനി എന്താണ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് ക്രൗഡ് എന്ന് പറയുന്നത്? ഒരു പൊതുശ്രദ്ധാ കേന്ദ്രം ഉണ്ടായിരിക്കുമെങ്കിലും എല്ലാവരുടെയും ശ്രദ്ധ ഒരേ തീവ്രതയുണ്ടായിരിക്കില്ല. ജനക്കൂട്ടത്തിൻ്റെ പ്രതികരണം മുൻകൂട്ടി പ്രവചിക്കുവാൻ കഴിയില്ല. ജനക്കൂട്ടത്തിൻ്റെ ലക്ഷ്യങ്ങൾ, നേതാവ്, നിയമങ്ങൾ, സ്ഥാനങ്ങൾ എന്നിവ ഇല്ലാത്തതിനാൽ അവ അസംഘടിതമാണ്. ജനക്കൂട്ടത്തിലെ അംഗങ്ങൾ പരസ്പരം ആവേശഭരിതമാകുന്നു. ആവേശങ്ങൾ ഒരു പകർച്ചവ്യാധി പോലെ ജനക്കൂട്ടത്തിൽ പടർന്നു പിടിക്കുന്നു. ഇനി എന്താണ് മേജർ പേഴ്സ്പെക്റ്റീവ്സ് ഓഫ് സോഷ്യൽ സൈക്കോളജി എന്ന് നോക്കാം. വ്യക്തികളുടെ പെരുമാറ്റം, ചിന്ത, അനുഭവം എന്നിവയെ സമൂഹം എങ്ങനെ സ്വാധീനിക്കുന്നു എന്നതിൻ്റെ ശാസ്ത്രീയ പഠനമാണ് സോഷ്യൽ സൈക്കോളജി എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ പെരുമാറ്റം വിശദീകരിക്കാൻ സാമൂഹിക മനഃശാസ്ത്രം 4 വീക്ഷണങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഒന്നാമതാണ് സോഷ്യൽ കോഗ്നിഷൻ. മറ്റുള്ളവരുടെ പെരുമാറ്റങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കുന്ന രീതിയുടെ നമ്മൾ പെരുമാറ്റങ്ങൾ പഠിക്കുന്നുണ്ടെന്നാണ് വിശ്വസിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ് സോഷ്യൽ കോഗ്നിഷൻ. ഓരോ വ്യക്തിയും മറ്റുള്ളവരുടെ പെരുമാറ്റം കാണുകയും അതിനെ നല്ലതോ ചീത്തയോ ആയി വിലയിരുത്തുകയും ചെയ്യുന്നു. ഓരോരുത്തരും നമ്മുടെ സാമൂഹിക ലോകത്തെക്കുറിച്ച് ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. ആളുകളുടെ സാമൂഹിക സാഹചര്യങ്ങളിൽ അവരുടെ പെരുമാറ്റവും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സോഷ്യൽ സൈക്കോളജിയുടെ ഒരു ഉപവിഷയമാണ് സോഷ്യൽ കോഗ്നിഷൻ എന്ന് പറയുന്നത്. സോഷ്യൽ കോഗ്നിഷൻ എന്നത് സാമൂഹ്യ മനഃശാസ്ത്രത്തിനുള്ളിലെ ഒരു വിഷയമല്ല. സാമൂഹ്യ മനഃശാസ്ത്രത്തോടൊപ്പം തന്നെ ഏത് വിഷയവും പഠിക്കുന്നതിനുള്ള ഒരു സമീപനമാണ് സോഷ്യൽ കോഗ്നിഷൻ എന്ന് പറയുന്നത്. ഇനി എന്താണ് സോഷ്യൽ ലേണിംഗ് പെർസ്പെക്റ്റീവ് എന്ന് നോക്കാം. കുടുംബം, സ്കൂൾ, സമുദായം മുതലായവയിൽ നിന്നും വ്യക്തിക്ക് ലഭിക്കുന്ന അതുല്യമായ അനുഭവങ്ങളുടെ പ്രാധാന്യം ഊന്നിപ്പറയുന്ന ഒരു വിഷയമാണ് സോഷ്യൽ ലേണിംഗ് പെർസ്പെക്റ്റീവ്. ഈ വീക്ഷണം അനുസരിച്ച് മറ്റുള്ളവരുടെ പെരുമാറ്റം നിരീക്ഷിക്കുകയും അനുകരിക്കുകയും ചെയ്തുകൊണ്ടാണ് നാം പെരുമാറ്റങ്ങൾ പഠിക്കുന്നത്. ദ ബോബോ ഡോൾ എക്സ്പെരിമെൻറ്റ്, ബോബോ ഡോൾ പരീക്ഷണത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ആൽബർട്ട് ബന്ദൂരയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും ചേർന്ന് കുട്ടികൾ ആക്രമണം പഠിക്കുന്നതിൻ്റെ ഒരു ഡെമോ അവതരിപ്പിച്ചു. ഈ പരീക്ഷണത്തിൽ അദ്ദേഹം പറയുന്നത് മറ്റുള്ളവരുമായുള്ള നിരീക്ഷണങ്ങളിലൂടെയും ഇടപെടലുകളിലൂടെയും ഓരോ കുട്ടിയും ആക്രമണ സ്വഭാവങ്ങൾ പഠിക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരെ അനുകരിക്കുന്നതിലൂടെയോ കുറ്റവാസനകൾ ഓരോരുത്തരിലും പഠിക്കുന്നു.
ഓരോരുത്തരും പഠിക്കുന്നു. ഈ പരീക്ഷണത്തിൽ കുട്ടികളെ 2 വ്യത്യസ്ത മുതിർന്ന വ്യക്തികളുടെ മോഡലുകളാക്കി മുതിർന്നവരുടെ ആക്രമണാത്മക പെരുമാറ്റവും ആക്രമണാത്മകമല്ലാത്ത പെരുമാറ്റവും അവരെ കാണിക്കുന്നു. അതിനുശേഷം കുട്ടികളെ ഒരു റൂമിൽ ഇരുത്തി നേരത്തെ കണ്ട ഏതെങ്കിലും പെരുമാറ്റം അനുകരിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുന്നു. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി നഴ്സറി സ്കൂളിൽ നിന്നും 36 ആൺകുട്ടികളും 36 പെൺകുട്ടികളുമാണ് പരീക്ഷണത്തിൽ പങ്കെടുത്തത്. കുട്ടികൾ 3 മുതൽ 6 വരെ വയസ്സിനിടയിലുള്ളവരായിരുന്നു. ആകെ 8 പരീക്ഷണ ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു. ഇതിൽ 24 പേരെയാണ് മുതിർന്നവരുടെ റോൾ മോഡലാക്കി മാറ്റിയത്. ബാക്കിയുള്ളവരെ 24 വീതം 2 ഗ്രൂപ്പുകളാക്കി തിരിച്ചു. പരീക്ഷണ ഗ്രൂപ്പുകളിലൊന്ന് ആക്രമണാത്മക മോഡലുകളായിരിക്കും, മറ്റൊരു ഗ്രൂപ്പ് ആക്രമണാത്മകമല്ലാത്ത മോഡലുകളുമായിരിക്കും. മറ്റു കുട്ടികളുടെ പെരുമാറ്റം സ്വാധീനിക്കാതിരിക്കാൻ ഓരോ കുട്ടിയെയും വ്യക്തിഗതമായി പരിശോധിക്കുന്നു. പരീക്ഷണം നടത്തൽ കുട്ടികളെ ഒരു കളിസ്ഥലത്തേക്കാണ് കൊണ്ടുപോകുന്നത്. അവിടെ വെച്ച് മുതിർന്നവരുടെ റോൾ മോഡലായി കണ്ടെത്തിയവരെയും കുട്ടികളെയും ഒരു മേശയ്ക്ക് ഇരുവശത്തുമായി ഇരുത്തുന്നു. 10 മിനിറ്റിനുള്ളിൽ മുതിർന്ന മോഡലുകൾ കളിപ്പാട്ടങ്ങൾ ഉപയോഗിച്ച് കളിക്കാൻ തുടങ്ങി. അതും ആക്രമണാസക്ത പെരുമാറ്റം കാണിക്കാതെ. അതിനുശേഷം കുട്ടികളെ മാത്രം മറ്റൊരു മുറിയിലേക്ക് കൊണ്ടുപോയി 2 മിനിറ്റ് കളിക്കാൻ അനുവദിച്ചു. പിന്നീട് കളിപ്പാട്ടങ്ങൾ എടുത്ത് കളിക്കാൻ അനുവദിക്കില്ലെന്ന് പറയുന്നു. അപ്പോൾ കുട്ടികൾ ആക്രമണാസക്ത പെരുമാറ്റം കാണിക്കാൻ തുടങ്ങുന്നു. പരീക്ഷണത്തിലെ കണ്ടെത്തലുകൾ: ആക്രമണകാരികളല്ലാത്ത ഗ്രൂപ്പുകളിലെ കുട്ടികൾ ആക്രമണകാരികളായ ഗ്രൂപ്പിലെ കുട്ടികളെക്കാൾ ആക്രമണാസക്തരാണ്. ആൺകുട്ടികൾ പെൺകുട്ടികളേക്കാൾ ആക്രമണാസക്തരായ പെരുമാറ്റം കൂടുതലാണ്. ആൺകുട്ടികൾ പൊതുവെ ശാരീരിക ആക്രമണങ്ങൾ നടത്തുമ്പോൾ പെൺകുട്ടികൾ വാക്കാലുള്ള ആക്രമണങ്ങളാണ് നടത്തുന്നത്. അടുത്തതാണ് സോഷ്യൽ കൾച്ചറൽ പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത്. സോഷ്യൽ കോഗ്നിഷനുമായി വളരെ അടുത്ത ബന്ധമുള്ള അടുത്തതാണ് സോഷ്യോ കൾച്ചറൽ പെർസ്പെക്റ്റീവ്. സോഷ്യൽ കോഗ്നിഷനുമായി വളരെ അടുത്ത ബന്ധമുള്ള മറ്റൊരു വീക്ഷണമാണിത്. സാമൂഹിക സാംസ്കാരിക കാഴ്ചപ്പാടുകളിൽ ആളുകളുമായുള്ള നമ്മുടെ ഇടപെടലുകൾ എങ്ങനെയെന്ന് സാമൂഹിക മാനദണ്ഡങ്ങളും നിയമങ്ങളും നമ്മെ പഠിപ്പിക്കുന്നു. ഈ മാനദണ്ഡങ്ങളും നിയമങ്ങളും പിന്നീട് നമ്മുടെ പെരുമാറ്റത്തെ നിയന്ത്രിക്കുന്നു. മറ്റു കുട്ടികളുമായും മുതിർന്നവരുമായും ആശയവിനിമയങ്ങളിലൂടെ കുട്ടികൾ പെരുമാറ്റം പഠിക്കണമെന്ന് ഇത് നിർദ്ദേശിക്കുന്നു. ഈ ഇടപെടലുകളിലൂടെ അവർ അവരുടെ സമൂഹത്തിൻ്റെ മൂല്യങ്ങളും മാനദണ്ഡങ്ങളും പഠിക്കുന്നു. വ്യക്തിത്വ വികസനവും വളർച്ചയും പ്രോത്സാഹിപ്പിക്കുന്നതിൽ സമൂഹം വഹിക്കുന്ന പങ്ക് വിശകലനം ചെയ്യാൻ ശ്രമിക്കുന്ന മനഃശാസ്ത്ര മേഖലയിലെ സമീപകാല സംഭവ വികാസങ്ങളിലൊന്നാണ് സാമൂഹിക സാംസ്കാരിക സിദ്ധാന്തം, സോഷ്യോ കൾച്ചറൽ പെർസ്പെക്റ്റീവ്. മനുഷ്യൻ എങ്ങനെ ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു, പെരുമാറുന്നു എന്നതിൽ സമൂഹത്തിനോ ഗ്രൂപ്പിനോ ഉള്ള പങ്കിനെ വിശദീകരിക്കാൻ ഈ സമീപനമാണ് പിന്തുടരുന്നത്. അടുത്തതാണ് എവല്യൂഷണറി പെർസ്പെക്റ്റീവ്. വ്യക്തികളുടെ സാമൂഹിക പെരുമാറ്റം വികസിപ്പിച്ചെടുക്കുന്നത് ജനിതക പാരമ്പര്യ ഘടകങ്ങളിലൂടെ മനുഷ്യൻ്റെ പെരുമാറ്റത്തെ പഠനം നടത്തുന്ന ഒരു കാഴ്ചപ്പാടാണ് എവല്യൂഷണറി പെർസ്പെക്റ്റീവ് എന്ന് പറയുന്നത്. നിലവിലെ പെരുമാറ്റം വിശദീകരിക്കുന്നതിന് തലമുറയിലുടനീളം മാറ്റങ്ങൾ വീക്ഷിക്കുന്നു. ഓരോ വ്യക്തിയിലൂടെയും ഉള്ളിലെ വ്യത്യസ്ത സ്വഭാവങ്ങൾ, സവിശേഷതകൾ കാരണം ഓരോ തലമുറകളിലെയും മാറ്റങ്ങൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു എവല്യൂഷണറി പെർസ്പെക്റ്റീവിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ നാച്ചർ ആൻഡ് സ്കോപ്പ് ഓഫ് സോഷ്യൽ സൈക്കോളജി എന്ന് പറഞ്ഞ ചാപ്റ്ററിൽ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് പാർട്ട് ഞാൻ ആദ്യം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവർ ആദ്യം പോയിട്ട് കണ്ടിട്ട് അതിന് ശേഷം മാത്രം ഈ വീഡിയോ കാണാം. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്തൊരു ചാപ്റ്ററുമായിട്ട് കാണാം. ഓക്കെ, താങ്ക് യു സോ മച്ച്.